ശ്രീവത്സത്തിനൊപ്പം ആഘോഷമാക്കാം. ശ്രീവത്സം സിൽക്സ്, പന്തളം, പത്തനംതിട്ട, ഹരിപ്പാട്. നമസ്കാരം. പത്തനംതിട്ട ജില്ലക്കാർക്ക്, പ്രത്യേകിച്ച് പന്തളത്തുകാർക്ക് ഏറെ അഭിമാനിക്കാവുന്ന സ്വകാര്യ അഹങ്കാരമായി മാറിയിരിക്കുകയാണ് ഷെയ്ഖ് ഹസൻ. സ്വാതന്ത്ര്യത്തിന്റെ 75-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയിരിക്കുകയാണ് ഈ പന്തളം സ്വദേശി. സെക്രട്ടേറിയറ്റിലെ ധനകാര്യ വകുപ്പ് ജീവനക്കാരനും പന്തളം പൂഴിക്കാട് സ്വദേശിയുമാണ് ഷെയ്ഖ് ഹസൻ. കിളിമഞ്ചാരോ അടക്കമുള്ള കൊടുമുടികൾ ഇതിനു മുൻപ് ഷെയ്ഖ് ഹസൻ കീഴടക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ മെയ് 15-നാണ് ഖാൻ എവറസ്റ്റ് കീഴടക്കിയത്. നിലവിൽ തിരികെയുള്ള യാത്രയിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലാണ് ഷെയ്ഖ് ഹസൻ ഇപ്പോൾ ഉള്ളത്. ഇന്ത്യയുടെ 75-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യണമെന്നുള്ള ഒരു പ്രചോദനമാണ് ഈ എവറസ്റ്റ് കൊടുമുടിയിൽ തന്നെ എത്തിക്കാൻ കാരണം. 4-5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് പ്ലാൻ ചെയ്തതാണ്. 75-ാം വാർഷികം 2022-ലാണല്ലോ ഒരു വർഷമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എവറസ്റ്റിൻ്റെ മുകളിൽ കൊണ്ടുപോയാൽ വെച്ച് ഏറ്റവും വലിയ നാഷണൽ ഫ്ലാഗുമായിട്ടാണ് ഞാൻ പോയത്. 20x30 ഫീറ്റ്. അപ്പോൾ അത് ക്യാമ്പ് 4 വെച്ച് നമ്മൾ അത് അൺഫ്ലയർ ചെയ്തു. അതിൻ്റെ വീഡിയോസ് വേറെ 360 ഡിഗ്രി വീഡിയോസ് ഉണ്ട്. അതെനിക്കിപ്പം മൊബൈലിൽ എടുക്കാൻ പറ്റത്തില്ല, വേറെ ഇൻസ്റ്റാ 360യിലാണ്. അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ 14 ജില്ലകളിലെ കുട്ടികളെ ഇന്ന് ഞാൻ പിക്ചേഴ്സ് കളക്ട് ചെയ്തായിരുന്നു. അത് ബേസ് ക്യാമ്പിൽ വെച്ച് ഞാൻ ഒരു ചിത്ര പ്രദർശനം അർജൻറ്റീനക്കാരെ കൊണ്ട് നടത്തിച്ചു. അപ്പം അങ്ങനെ 2 കാര്യങ്ങളാണ്. അത് ബേസിക്കലി 75-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ യശസ് ഉയർത്താൻ വേണ്ടി ചെയ്ത പരിപാടിയാണിത്. ദൈവസഹായ സക്സസ്സായി. നേരത്തെ ഒരുപാട് കോഴ്സുകളും വേറെ കുറച്ച് പർവ്വതങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഏപ്രിൽ 1st വീക്കിൽ ഞാൻ കാഠ്മണ്ഡു വന്നതാണ്. അതിനുശേഷം ഏപ്രിൽ 6-ാം തീയതി 7-ാം തീയതി ട്രക്കിംഗ് തുടങ്ങുകയും ഏപ്രിൽ 14-ാം തീയതി ബേസ് ക്യാമ്പിലെത്തുകയും ചെയ്തു. ബേസ് ക്യാമ്പിലെത്തി ലബുച്ച ഈസ്റ്റ് എന്ന് പറഞ്ഞ 6200 മീറ്ററുള്ള ഒരു പർവ്വതം നമ്മൾ ആദ്യത്തെ റൊട്ടേഷനിൽ കയറി. പിന്നെ അതിനുശേഷം നമ്മൾ ക്യാമ്പ് 1, ക്യാമ്പ് 2, ക്യാമ്പ് 3 പോയിട്ട് തിരിച്ച് ബേസ് ക്യാമ്പിൽ വന്നു. അതിനുശേഷം നമ്മൾ വെദർ വിൻഡോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. മെയ് 11-12 തൊട്ട് വെദർ വിൻഡോ ഓപ്പണായി. അപ്പോൾ നമ്മൾ മെയ് 12-ാം തീയതി ബേസ് ക്യാമ്പ് വിട്ട് ക്യാമ്പ് 2 പോയി. 13-ാം തീയതി ക്യാമ്പ് 4 പോയി. അതിനുശേഷം നമ്മളവിടെ മെയ് 14-ാം തീയതി രാത്രി 8 മണിക്ക് യാത്ര തിരിച്ച് രാവിലെ 10:30 ആയപ്പം മെയ് 15-ാം തീയതി രാവിലെ 10:30 ആയപ്പം അതിൻ്റെ മുകളിലെത്തി. അതാണ് നമ്മുടെ ബേസിക്കലി കഥ. എവറസ്റ്റ് ക്യാമ്പ് 4-ലാണ് ഖാൻ ദേശീയ പതാക ഉയർത്തിയത്. അദ്ദേഹം ഇന്ത്യൻ മൗണ്ടനിയറിംഗ് ഫൗണ്ടേഷന്റെ കീഴിൽ പരിശീലനം പൂർത്തിയാക്കിയ വ്യക്തി കൂടിയാണ്. ഷെയ്ഖ് ഹസൻ എവറസ്റ്റിന് മുകളിൽ നിന്നും കേരളം എന്നെഴുതിയ പോസ്റ്റർ ഉയർത്തിക്കാട്ടുന്ന വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. 14 ജില്ലകളിലെയും കുട്ടികളിൽ നിന്നും ശേഖരിച്ച ചിത്രങ്ങൾ എവറസ്റ്റ് കൊടുമുടിയുടെ ബേസ് ക്യാമ്പിൽ അർജന്റീനക്കാരെ കൊണ്ട് ചിത്രപ്രദർശനം നടത്തിക്കൊണ്ട് 26,000 അടി ഉയരത്തിൽ കേരളത്തിന്റെ ചിത്രപ്രദർശനം എന്ന ആശയത്തിനും ഷെയ്ഖ് ഹസൻ തുടക്കമിട്ടിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷങ്ങൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട 15-ാം ചിത്രങ്ങളാണ് ഹസൻ കൊടുമുടിയിൽ പ്രദർശിപ്പിച്ചത്. ഏറ്റവും വലിയ ഇന്ത്യൻ പതാക എവറസ്റ്റ് കൊടുമുടിയിൽ സ്ഥാപിച്ച വ്യക്തി എന്ന റെക്കോർഡും ഷെയ്ഖ് ഹസൻ ഖാന് ഇതോടെ സ്വന്തമായി. ഇന്ത്യയുടെ 75-ാം വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് എന്തെങ്കിലും പ്രധാനപ്പെട്ടത് ചെയ്യണമെന്ന ആഗ്രഹമാണ് ഷെയ്ഖ് ഹസനെ എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ എത്തിച്ചത്. 20x30 ഫീറ്റ് വരുന്ന ഏറ്റവും ഉയരമുള്ള നാഷണൽ ഫ്ലാഗ് ആണ് ഷെയ്ഖ് ഹസൻ കൊടുമുടിയിൽ ഉയർത്തിയത്. ഏപ്രിൽ 1st ആഴ്ചയിൽ കാഠ്മണ്ഡൂരിൽ എത്തുകയും 6-7 തീയതികളിൽ ട്രക്കിംഗ് നടത്തി ഏപ്രിൽ 14 ബേസ് ക്യാമ്പിലെത്തുകയും ചെയ്തു. ഇവിടെ നിന്നും 6,200 മീറ്ററുള്ള ലബുച്ച ഈസ്റ്റ് എന്ന പർവ്വതം ചുറ്റി അവിടെ നിന്നും ക്യാമ്പ് 1, ക്യാമ്പ് 2, ക്യാമ്പ് 3 എന്നിവയിൽ പോയി തിരികെ വീണ്ടും ബേസ് ക്യാമ്പിലെത്തി. പിന്നെ മഞ്ഞുകാലത്തിനായി കാത്തിരുന്നു. കാലാവസ്ഥ അനുകൂലമായപ്പോൾ മെയ് 12 ക്യാമ്പ് 4 ഇവിടെ നിന്നും മെയ് 14 രാത്രി 8 മണിക്ക് യാത്ര പുറപ്പെട്ട് മെയ് 15 രാവിലെ 10:30 ഷെയ്ഖ് ഹസൻ എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിലെത്തി. തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് ഇന്ത്യയുടെ അഭിമാനമായി മാറി. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ഞങ്ങളുടെ YouTube ചാനൽ സന്ദർശിക്കുക.